Hello guys, welcome to a new video from STK Roots. Hello guys, ellarkum pudhiya oru video like swagatham. Innu nammal Nurana ile vannekkunnu. Nurana ile onnum alla, Nurana pole. അപ്പോൾ സ്വർഗത്തിലും അല്ല സ്വപ്നത്തിലും അല്ല, നമ്മളിപ്പം മനാമ വഴി സീഫിൽ റൈറ്റ് ടേൺ എടുത്ത് നേരെ ഇന്ത്യൻ എംബസിയുടെ മുന്നിൽ കൂടെ പോകുന്നത്. ഇന്ത്യൻ എംബസി ആ ലെഫ്റ്റിൽ. ഓക്കെ, ബൈ ദ ബൈ. നമ്മൾ വിഷയത്തിൽ നിന്ന് മാറി. ലേക്കൂടെ റോഡൊന്നും ഇല്ല കേട്ടോ, ചെറുതായിട്ടുള്ള റോഡൊക്കെ ഉണ്ട്, ഓരോ പഴയ റോഡൊക്കെ. ഇവിടെയൊക്കെ ഇപ്പോഴും മൺ റോഡൊക്കെയാ. ഇത് ശരിക്കും റോഡൊന്നുമല്ല. നമ്മൾ നേരെ ഈ സൈഡിൽ കൂടെ പോയി നേരെ എൻവയോൺമെൻറ്റൽ കൗൺസിലുണ്ട്, മിനിസ്ട്രിയുടെ ബിൽഡിങ്. ആ വലിയൊരു ഹൈറൈസ് ബിൽഡിംഗ് ഇരിക്കുന്നത് കണ്ടില്ലേ, ആ റൈറ്റിലാണ് ഈ എൻവയോൺമെൻറ്റ് കൗൺസിൽ. അതിൻ്റെ സൈഡിൽ കൂടെ ഈ മെഷിൻ്റെ ഒരു ബൗണ്ടറി വാൾ കണ്ടോ. ഇത് ശരിക്കും ഒരു പ്രൈവറ്റ് ലാൻഡാണ്. ആരോ ഈ മെഷ് പൊട്ടിച്ചുകൊണ്ട് അകത്ത് കയറാൻ പറ്റി. ഇത് പണ്ടത്തെ ഒരു സൈറ്റാണ് ഗൈസ്. ഇത് വലിയൊരു ഡെവലപ്മെൻ്റ് ആയിരുന്നു. നിങ്ങൾക്ക് മുന്നിൽ കാണാം കുറേ വില്ലകളൊക്കെ പണിഞ്ഞേക്കുന്നത് ആ ലെഫ്റ്റ് സൈഡിൽ. അതൊക്കെ ജസ്റ്റ് സ്ട്രക്ചർ മാത്രമേ ഉള്ളൂ, ഇതുവരെ ഒന്നും ആയിട്ടില്ല. ഇതൊരു ഫെയിലിയർ ആയിരുന്നെന്നാണ് തോന്നുന്നത്. ഇവിടെ വലിയ വലിയ പ്രൊജക്ട്സ് വരാനിരുന്നത്, പക്ഷേ ഇപ്പോൾ ഒന്നും കാണുന്നില്ല, ഒരു പണിയും നടക്കുന്നില്ല. GPZ ഒരു അടച്ചുപൂട്ടിയ ഒരു കമ്പനിയാണ് ഇവിടുത്തെ. അതിൻ്റെയൊക്കെ അടച്ചുപൂട്ടിയോന്നും അറിയത്തില്ല, എന്നാലും അതിൻ്റെ കുറേ ബോർഡുകളും പിന്നെ കുറേ ബാരിക്കേഡൊക്കെ ഉണ്ട്. വണ്ടി ഓടിക്കുമ്പോൾ സൂക്ഷിക്കണം ഗൈസ്, കുറേ കമ്പി വേലികളൊക്കെ ഉണ്ട്. പിന്നെ അങ്ങ് വലിയ ഓഫ് റോഡിംഗ് ഒന്നും അല്ല നുറാന പോലെ. നുറാനയിലൊക്കെ കുറച്ച് ഓഫ് റോഡിംഗ് ഉണ്ടല്ലോ. ഇത് നല്ല കായൽ തീരത്ത് എന്ന് വേണമെങ്കിൽ പറയാം. നുറാനായി കാണുന്ന പോലെ തന്നെ, പക്ഷെ നുറാനയെക്കാട്ടിലും കച്ചറായ ഗൈസ് ഇവിടെ. ഇഷ്ടംപോലെ പ്ലാസ്റ്റിക്കാണ്. ഇതിൻ്റെ വെള്ളത്തിൻ്റെ ഇടയ്ക്ക് കൂടി ഇങ്ങനെ റോഡ് പണിഞ്ഞു വെച്ചേക്കാം കണ്ടോ. ഇങ്ങനെ ബാരിക്കേഡൊക്കെ മാറ്റി ഈ മെഷൊക്കെ പൊട്ടിച്ച് ഇളകി ഇതിൻ്റെ ഇടയ്ക്കൂടെ വേണം വണ്ടി ഓടിക്കാൻ. അപ്പോൾ വരുന്നവരൊക്കെ സൂക്ഷിച്ച് വേണം കയറാനായിട്ട്, അവനവൻ്റെ വണ്ടി ഒന്ന് ഉരച്ച് കളയല്ലേ. അങ്ങനെ ഞങ്ങളിവിടെ എത്തി ഗൈസ്, ഈ അൺനോൺ സ്ഥലത്ത്. ഡാഡി മമ്മി ഇറങ്ങി നടക്കാനായിട്ട്, ചേച്ചിയും പോയി നടക്കാൻ. ഇപ്പം നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. നല്ല നിരന്നിരിക്കുന്ന സ്ഥലമാണ് ഗൈസ്. പക്ഷേ നുറാനയുടെ അത്രയും വൃത്തിയൊന്നുമില്ല, എല്ലാം കാട് പിടിച്ച് കിടക്കുക. ഇവിടെ ആൾക്കാരൊക്കെ അറിഞ്ഞു വരുന്നേ ഉള്ളൂ, എന്നാലും വന്നിട്ടുണ്ട്. നേരെ മുന്നിൽ കടലാണ് ഗൈസ്, ഒരു ഹോസ് റിങ് പോലെ കണ്ടോ. നിങ്ങൾക്കിങ്ങനെ നേരെ കണ്ടാൽ മനസ്സിലാവും ഒരു റിങ് പോലെ. ഞങ്ങളിതിലെ കൂടെ ഇങ്ങനെ വണ്ടി ഓടിക്കുമ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരും വന്നിട്ടുണ്ട്. ഹായ് ഗൈസ്, ഇത് ഭാവിയിലെ നുറാന. നുറാന ഐലൻഡിലെ കാഴ്ചകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. നുറാന ഐലൻഡ് പോലെ തന്നെ ഇതും ഒരു റിക്ലെയിംഡ് ലാൻഡാണ്. കുറേ നാളായി റിക്ലെയിം ചെയ്ത് കിടക്കുന്നത്. ഇവിടെ കുറേ പ്രൊജക്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു, കുറേ വില്ല പ്രൊജക്ട്സും പിന്നെ റിസോർട്ട്സ്. പക്ഷെ അതൊന്നും വന്നില്ല, അത് പലതും ഫെയിലിയർ ആയിപ്പോയി. അത് റോയൽ സെറായ റിസോർട്ടാണ്. പിന്നെ അവിടെ കാണുന്നതാണ് നമ്മുടെ റിച്ച് കാൾട്ടൺ. അതിൻ്റെ രാത്രിയിലത്തെ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അവിടെ ഞാൻ സൂം ചെയ്ത് കഴിഞ്ഞാൽ കണ്ടു, അവിടെയൊക്കെ ബോട്ടുകൾ കിടക്കുന്നത് കാണാം. രാത്രിയായാൽ ഭയങ്കര ഇരുട്ടാണ്. ഇവിടെ നുറാന പോലെ അത്രയും വൃത്തിയൊന്നുമല്ല, പല പല കച്ചറകളൊക്കെ കാണാം. പിന്നെ പലരും ഇവിടെ ബോട്ടിൽസും കാര്യങ്ങളൊക്കെ ഇടുന്ന ഇട്ടിട്ടുണ്ട്. ഫുൾ പ്ലാസ്റ്റിക് ബോട്ടിലാണ് ഗൈസ്, വലിയ വൃത്തിയൊന്നുമില്ല. ബിക്കോസ് ഇതൊരു ബീച്ചൊന്നുമല്ല, ഇതൊരു റിക്ലെയിംഡ് ലാൻഡില്ല. ഇവിടെ വെള്ളം ഉണ്ടാകുന്ന ആൾക്കാരെല്ലാം ഇവിടെ വന്ന് കുളിക്കുക. ഞാനൊരു 6 മണിക്കാണ് ഇവിടെ വന്നേക്കുന്നത്, കുറച്ച് ലേറ്റായിപ്പോയി. അതുകൊണ്ട് ഇരുട്ടുന്ന മുമ്പ് കുറച്ച് കാഴ്ചകൾ എന്നെ കാണിച്ചു തരാം. അവിടെയൊക്കെ കുറച്ച് നിന്നുപോയ പ്രൊജക്റ്റുകളൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടെയൊക്കെ എല്ലാം പ്രൊജക്റ്റുകൾ വരേണ്ടതാണ്. പക്ഷെ കുറേ നാളായിട്ട് ഇവിടെ അടച്ചു കിടക്കുമായിരുന്നു. ഇവിടെ ഈ ഫുള്ള് ബൗണ്ടറി മെഷൊക്കെ ചെയ്തും ചെയിനൊക്കെ ചെയ്ത് വെച്ചേക്കുക. പക്ഷേ ആരോ ഇവിടെ ഒരു സൈഡിലെ മെഷ് പൊട്ടിച്ചിട്ടാണ് നിങ്ങൾ മുമ്പേ കണ്ടുപോലെ ആൾക്കാർ കയറി വരുന്നത്. ഇതിപ്പം ഇവിടെ അലൗഡ് ആണോ എന്നും അറിയത്തില്ല. എത്ര നാൾ അലൗഡ് ആണോ അത്രയും നാൾ ആൾക്കാർ അകത്ത് കയറി ഇവിടെ എൻജോയ് ചെയ്യുക. ബിക്കോസ് ഇറ്റ്സ് ലൈക്ക് എ ബീച്ച്. അപ്പോൾ ഇവിടെ എല്ലാവരും നുറാനായി നമ്മൾ കാണുന്ന പോലെ തന്നെ അവരവരുടെ ഓൺ സ്പോട്ടിൽ നിന്ന് കുളിക്കുകയും പിന്നെ ബാർബിക്യൂ ഒക്കെ ചെയ്തും അത് കഴിഞ്ഞേ പോകത്തുള്ളൂ. അപ്പൊ നമുക്കിനി മുന്നോട്ട് കുറച്ച് കാഴ്ചകൾ കാണാം.
ബേസിക്കലി ഗൈസ്, ഇത് നുറാനയുടെ അത്രയും വലിപ്പമൊന്നുമില്ല, എന്നാലും നുറാന പോലെ തന്നെ ഒരു റിക്ലെയിംഡ് ലാൻഡാണ്. ഏകദേശം റിറ്റ്സ് കാൾട്ടന്റെ ബാക്കിലാണിത്. റിറ്റ്സ് കാൾട്ടന്റെ ബോട്ടിംഗ് ഏരിയ ഒക്കെ ഉണ്ട് ബാക്ക് ബാക്ക് സൈഡിലായിട്ട്. ആ ബോട്ടിംഗ് ഏരിയയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. ഈ ഒരു ലാൻഡിന്റെ മാപ്പ് വ്യൂ ഒന്ന് കാണിച്ചു തരാം. ഒരു ഹോഴ്സ് റിങ് പോലെ ഇരിക്കും. ഗൂഗിൾ മാപ്പ് എടുത്ത് റിറ്റ്സ് കാൾട്ടൻ അടിക്കുമ്പോഴത്തേക്ക് റിറ്റ്സ് കാൾട്ടന്റെ നേരെ ബാക്ക് സൈഡിൽ തന്നെ കാണാം ഒരു ഹോഴ്സ് റിങ് പോലത്തെ ഒരു ഐലൻഡ്. ഇതൊരു അൺനോൺ ഐലൻഡ് ഗൈസ്. ഗൂഗിൾ മാപ്പിൽ പോലും ഇതിനൊരു പേര് പോലും ഇട്ടിട്ടില്ല. അൺനോൺ. പലരും വണ്ടികൾ ഓരോ സ്പോട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു കനാൽ പോലെ സൈഡുണ്ട്, പിന്നെ ഹൈറ്റൈഡ് കാരണം വെള്ളം കയറി വരുന്ന. എന്നാലും നല്ലൊരു സ്പോട്ടാണ് ഗൈസ്. നുറാനയുടെ അത്രയും വലിപ്പം ഇല്ലെങ്കിലും ഭാവിയിലെ ഒരു നുറാനയാണ്. June 10th വരെ എന്തായാലും മോളൊക്കെ അടവല്ലേ, അപ്പം മോളൊക്കെ അടച്ചു കിടക്കുന്നതുകൊണ്ടും സിനിമകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ആൾക്കാരെല്ലാം വെളിയില്ല, ഔട്ട്ഡോർ ഏരിയയല്ലേ ഇപ്പം. അപ്പം എല്ലാവരും മാക്സിമം ഇതുപോലത്തെ വെള്ളമുള്ള സൈഡിലൊക്കെ വന്ന് കുളിക്കുക, ബാർബക്യൂ ചെയ്യുക, അതൊക്കെയാണ് ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നത്. വളരെ കഷ്ടപ്പെട്ട ഗൈസ് ഈ കലയിലൊക്കെ നിൽക്കുന്നത് നല്ലൊരു വ്യൂ കിട്ടാൻ വേണ്ടി. അടിപൊളിയല്ലേ ഗൈസ്, കണ്ടോ? ആ കാണുന്നതാണ് നമ്മുടെ റിറ്റ്സ് കാൾട്ടൺ. ഇത് റോയൽ സറായ റിസോർട്ട്, നല്ല ലക്ഷറി റിസോർട്ടുകളാണ്. അവിടെ കണ്ടോ അവരുടെ ബോട്ടുകളൊക്കെ ഉണ്ടോ? പിന്നെ ഈ കാണുന്ന കടലാ ഗൈസ്. അപ്പം മുമ്പേ ഞാൻ പറഞ്ഞ കനാല്, അവിടെ കടലിൽ നിന്ന് വരുന്ന വെള്ളം ഹൈറ്റൈഡ് ആകുമ്പോഴത്തേക്ക് അവിടെ വെള്ളം വരുന്ന. അപ്പം എല്ലാവർക്കും ബീച്ചിൽ കുളിക്കുന്ന പോലെ ഒക്കെ കുളിക്കാം. ഞാൻ നല്ലതായിട്ട് വേർത്തിട്ടുണ്ട് ഗൈസ്, ബിക്കോസ് അതുപോലെ ഹ്യൂമിഡിറ്റിയാണ്, നല്ല ചൂടുവാണ്. അപ്പോൾ ഈ വെള്ളത്തിൽ കിടക്കാൻ നല്ല സുഖമാണ്, പക്ഷേ ഞാൻ കിടക്കുന്നില്ല. ഇപ്പം കൊറോണയൊക്കെ അല്ലേ, പിന്നെ അതുമല്ല എക്സ്ട്രാ തുണിയൊന്നും എടുത്തിട്ടില്ല. എന്തായാലും എടുത്തവരൊക്കെ നല്ലതായിട്ട് കുളിച്ച് എൻജോയ് ചെയ്യുന്നുണ്ട്. ഭാവിയിലെ നുറാന എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പൊ തന്നെ പല ആൾക്കാരും എല്ലാം അറിഞ്ഞു വരുന്നുണ്ട്. അറിയാത്തവർക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. സ്ഥലത്തിന്റെ റൂട്ട് മാപ്പ് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ, അതിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. ഓക്കെ ഗൈസ്, ഞാന് ഇതിന്റെ ഏറ്റവും എക്സ്ട്രീം എൻഡ് വരെ ഒന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തരാം. അവരെല്ലാവരും അവിടെ ഇറങ്ങി നടക്കാനായിട്ട്. അപ്പൊ ഞാൻ എന്തായാലും തന്നെ വണ്ടി ഓടിച്ച് എക്സ്ട്രീം എൻഡ് എന്ന് പറഞ്ഞാൽ വലിയായിട്ടൊന്നും ഇല്ല, ഞാൻ പറഞ്ഞില്ലേ നുറാനയുടെ അത്രയും വലിപ്പമൊന്നുമില്ല. സീഫിൽ തന്നെ ഇപ്പൊ ഒരു നുറാനയുണ്ട്. അത്രയും ദൂരം പോവാൻ താല്പര്യമില്ലാത്തവർക്ക് എവിടെ ബുദയ സൈഡ് വരെ. അപ്പൊ ഗൈസ് നമുക്ക് അതിന്റെ എക്സ്ട്രീം എൻഡ് ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ അപ്പൊ ആ കാണുന്ന ഗൈസ് അവിടെ എല്ലാം ആൾക്കാരുണ്ട്, എല്ലാരും കുളിക്കൊക്കെ ചെയ്യാം. അപ്പൊ ഈ നിങ്ങൾ ഈ കാണുന്ന ആ ലൈൻ തന്നെയാണ് എന്റെ എക്സ്ട്രീം എൻഡ്. അപ്പുറത്തോട്ടൊന്നും ഇല്ല, ഇവിടം വരെ ഉള്ളൂ. ഇത് ബേസിക്കലി എന്തോ ഒരു നല്ലൊരു വലിയ പ്രൊജക്ട് വരെ ഇരുന്നതാ. ഇപ്പൊ നുറാനയുടെ വലിപ്പം അത്രയെന്ന് വെച്ചാൽ അവിടെ ശരിക്കും ഒരു ഡെവലപ്മെന്റ് ആയിരുന്നു, ഒരു ഹൗസിംഗ് ഡെവലപ്മെന്റ് ആയിരുന്നു. പക്ഷെ ഇനി മുന്നോട്ട് എന്തോ ആണെന്ന് അറിയത്തില്ല. ഇപ്പൊ അതൊരു ടൂറിസ്റ്റ് അട്രാക്റ്റീവ് പ്ലേസ് ആയി. അപ്പൊ ഇവിടെ ഞാൻ അധികം അങ്ങോട്ട് പോകുന്നില്ല. എന്ന് വെച്ചാൽ ആൾക്കാരെല്ലാം അവരുടെ സ്വന്തം പ്രൈവറ്റ് സ്പോട്സ് നോക്കി കുളിക്കാൻ, കുളിച്ചെല്ലാം കഴിഞ്ഞു, ഇപ്പൊ ഇരുട്ടായില്ലേ. ഓക്കെ ഗൈസ്, നമ്മൾ അങ്ങനെ അതിന്റെ എക്സ്ട്രീം എൻഡിലെത്തി. എവിടെ ചെന്നാലും മീൻ പിടുത്തം തന്നെ. ഇവിടെയും അതുപോലെ തന്നെ എല്ലാരും മീൻ പിടിച്ചോണ്ടിരിക്കുക. അപ്പൊ വെളുപ്പിന് എവിടെയും വന്നാൽ മീൻ പിടിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാർ കാണും. അപ്പൊ ഗൈസ് ഇതാണ് എന്റെ എക്സ്ട്രീം എൻഡ്. അപ്പുറത്തെ സൈഡിൽ കൂടെയും വരാൻ പറ്റും. അപ്പൊ ഈ രണ്ട് ഒരു ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നിങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു ഹോഴ്സ് റിങ് പോലെയാണ് ഈ ഏരിയ. ഇങ്ങനെ റൗണ്ട് പോലെ ഉണ്ട്, ഒരു വലിയ റൗണ്ട് കണ്ടോ. നിങ്ങൾ മുമ്പേ ആ മാപ്പ് വ്യൂ കാണും പോലെ തന്നെ ഒരു ഹോഴ്സ് റിങ് ആണ് ഈ കാണുന്നത്. അപ്പൊ ആ കാണുന്ന കടൽ, അവിടെ നേരെ മീൻ പിടിച്ചോണ്ടിരിക്കുക, ആ കടലിൽ നിന്നുള്ള വെള്ളമാണ് ഈ വരുന്നത്. അപ്പോൾ അവിടെ ഒരു ഷോർ ഏരിയ പോലെ ഉണ്ട്. അപ്പോൾ അവിടെ എല്ലാവർക്കും കുളിക്കുകയോ നനയ്ക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. പിന്നെ വൈകിട്ടാകുമ്പോൾ ബാർബിക്യൂവും ചെയ്യാം. അതാണ് വാട്ടർ ഗാർഡൻ സിറ്റി, ആ കാണുന്നത്. ഇപ്പോൾ പതുക്കെ ഇരുട്ടുവാ ഗൈസ്. അപ്പോൾ നല്ല ഒരു സൈലന്റ് ഏരിയ ആണ്. നുറാനെ പോലെ അത്രയും വലിപ്പമില്ലെങ്കിലും നമുക്ക് ഫാമിലി ആയിട്ട് സ്പെൻഡ് ചെയ്യാനും, പിന്നെ ഈ പാൻഡമിക് സമയത്ത് വലിയ ക്രൗഡിങ് ഒക്കെ ഉണ്ട്. പക്ഷെ എല്ലാവർക്കും പ്രൈവറ്റ് സ്പോട്സ്, നേരത്തെ വന്നാൽ നമുക്ക് നമ്മുടെ സ്വന്തം സ്പോട്ടുകൾ കണ്ടുപിടിക്കാം. കഴിഞ്ഞ വർഷത്തെ കൊറോണ സമയത്ത് നുറാന എന്തായാലും ഫേമസ് ആയി. അപ്പൊ ഈ പ്രാവശ്യത്തെ കൊറോണ മിക്കവാറും ഈ സ്ഥലവും ഫേമസ് ആവും.
ഇപ്പൊ ഇരുട്ടായി ഗൈസ്, അപ്പൊ പതുക്കെ ഇപ്പം ലൈറ്റ് ഒക്കെ ഡിമ്മായി. അപ്പൊ നമുക്ക് എന്തായാലും ഇനിയും എന്റെ മുഖം കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല, ബിക്കോസ് ആരെയും ഒന്നും കാണാൻ പറ്റത്തില്ല ഇരുട്ടായി കഴിഞ്ഞാൽ. സെയിം നുറാനയും ഇതുപോലെയൊക്കെ തന്നെയാണ്, എല്ലാരും കുളിച്ചും പിന്നെ സീഷോറിന്റെ ഇട മുമ്പിൽ ഇരിക്കാൻ വേണ്ടി കസാരയൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ഈ ഡയറക്ടർ കസാര കണ്ടിട്ടില്ല, അതുപോലത്തെ കസാരകൾ, തുണി കസാരയൊക്കെ. ഇനി നമുക്ക് രാത്രിയിലത്തെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് പോവാം. രാത്രി ഇവിടെ എങ്ങനെയാന്ന് കാണാം, ഫുൾ ഇരുട്ടാ ഗൈസ്. അപ്പോ വീഡിയോയില് പ്രത്യേകിച്ചൊന്നും കാണാൻ പറ്റത്തില്ല, എന്നാലും ഒന്ന് കണ്ടിട്ട് പോവാം. സത്യം പറയാൻ കഴിച്ച് ഇരുട്ടായതുകൊണ്ട് ഞാൻ എൻ്റെ മുഖം കാണിക്കാത്ത ഒന്നും കാണാനില്ല. ഇതിപ്പോൾ ഞാൻ ഫ്ലാഷ് ലൈറ്റ് വഴി എടുക്കുക. ഇത് കണ്ടോ കഴിച്ച്, നമ്മൾ റിസ്കാൾട്ടിൻ്റെ ബാക്കിലുള്ള ലാൻഡാണ്, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ. ഇവിടെ ഒരു പീസ് ഓഫ് ലാൻഡ് ഉണ്ട്, അതിലെ കൂടെ പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല. പക്ഷെ ഇവിടെ എല്ലാം നല്ല വെള്ളമോ കാശ്, വേണമെങ്കിൽ കൂടെ നടക്കാൻ പറ്റും, പക്ഷേ വെട്ടമുള്ള സമയത്ത് വരുന്നതായിരിക്കും നല്ലത്. അവിടെ ഇവിടെയൊക്കെ എല്ലാം ആൾക്കാരുണ്ടാണ്ട്, അവിടെ ഒരു വണ്ടി കിടക്കുന്ന ഒരു വെട്ടം കാണുന്നത് ആ സൈഡിലൊക്കെ ഉണ്ട്. എന്തായാലും വളരെ ക്വയറ്റാ ഗൈസ്. ഓക്കെ ഗൈസ്, അങ്ങനെ ഇവിടുന്ന് നേരെ സ്ഥലം വിടുക. എന്തായാലും ഇരുട്ടത്ത് ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല. വണ്ടി ഓടിക്കാനും ഇച്ചിരി പാടാ ഗൈസ്, ബിക്കോസ് ഇവിടെ ഈ കല്ലും മണ്ണും പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ കുപ്പിച്ചില്ലും പ്ലാസ്റ്റിക് ബോട്ടിലും പിന്നെ ഈ മെഷ് ബാരിക്കേഡ് എല്ലാം നോക്കി വേണം വണ്ടി ഓടിക്കാൻ. അപ്പോൾ ഗൈസ് ഇവിടെ വരുമ്പോൾ സൂക്ഷിച്ചൊക്കെ വരിക. ആകെ ആ മെഷ് ബൗണ്ടറി മാത്രമേ ഉള്ളൂ ഇപ്പോൾ തൽക്കാലം ഇതിലെ കൂടെ വരാനായിട്ട്. നേരത്തെ വാട്ടർ ഗാർഡൻ സിറ്റി കൂടെ ഒരു വഴിയുണ്ടായിരുന്നു, അതിപ്പോൾ ഇല്ല. ആ സൈഡിൽ അവരെ ചങ്ങലയിട്ട് പൂട്ടി. ഇപ്പം ഈ മുമ്പിൽ കാണുന്ന മെഷ് ബൗണ്ടറി മാത്രമേ ഉള്ളൂ. ഈ മെഷാറണ്ട് പൊട്ടിച്ചുകൊണ്ട് ഇറങ്ങാൻ പറ്റി. അതുകൊണ്ട് ഞാനും കൂടെ ഒന്ന് ഇറങ്ങട്ടെ. അപ്പോൾ ഗൈസ് ഡു കം ഹിയർ, ഡു എൻജോയ് ഇത് പൂട്ടുന്നവരെ. പിന്നെ വളരെ സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക. റൈറ്റിലോട്ട് പോയാൽ നേരെ നമ്മുടെ ബുഷിഡോ വഴിയാണ് വരുന്നത്. ഈ വഴി കൂടെ വന്നാലും എളുപ്പമാണ് ഗൈസ്. പിന്നെ ഞങ്ങൾ ഇതിൻ്റെ നേരെ പോയി. നേരെ പോയാൽ നമുക്കറിയാലോ നമ്മുടെ റിറ്റ്സ് കാൾട്ടൺ ഹോട്ടലാണ് കാണുന്നത്. റിറ്റ്സ് കാൾട്ടൺ ഹോട്ടലിലോട്ടുള്ള വഴിയാണ്. ആ ദിവസം വലിയ ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. ദേ ഈ മുന്നിൽ കാണുന്നതാണ് റിറ്റ്സ് കാൾട്ടൺ. ഈ റിറ്റ്സ് കാൾട്ടൺ ഹോട്ടലിൻ്റെ ബാക്ക് സൈഡിലാണ് നമ്മളിപ്പോൾ പോയ ഐലൻഡ്. റിറ്റ്സ് കാൾട്ടൺ സൈഡിൽ നിന്ന് നേരെ പോയി സീഫ്, ഏ ഒരു ലാംബർഗനി ഷോറൂം. ആ അപ്പം നമ്മളിപ്പോൾ സീഫ് ഏരിയ കൂടെ കറങ്ങുക. ഞങ്ങൾ നേരെ റോഡിൽ കൂടെ വന്ന് നേരെ എത്തി. ഇതേ മുമ്പിൽ കാണുന്നതാണ് നമ്മുടെ സീഫ് മോൾ. അവിടുന്ന് നേരെ ഞങ്ങൾ ഹൈവേ വഴി നേരെ പോകുന്നു ഇപ്പോൾ റിഫാ സൈഡിലോട്ടാണ്. ബിക്കോസ് വൈകുന്നേരം ഇപ്പം 8 മണി കഴിഞ്ഞു, അപ്പോൾ എന്തെങ്കിലും കഴിക്കണ്ടേ. അപ്പം ഞങ്ങൾ നേരെ പോയി ഹൈവേ വഴി റിഫായിലോട്ട്. റിഫായിൽ നല്ല തിരക്കായിരുന്നു. ലോക്ക്ഡൗൺ ആയതുകൊണ്ട് ഡെലിവറി മാത്രമേ ഉള്ളൂ, അതുമല്ല നമുക്ക് അകത്ത് കയറി ഓർഡർ ചെയ്യാനും പറ്റത്തില്ല. ഞാൻ ഈ വെളിയിൽ നിന്നുകൊണ്ട് എങ്ങനെ സാൻഡ്വിച്ച് ഓർഡർ ചെയ്യും എനിക്കറിയില്ല.